വിശ്വാസവും അനുഷ്ഠാനവും ഒത്തുചേരുന്ന അനുഗ്രഹ മുഹൂർത്തമാണ് പൊങ്കാല. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ചടങ്ങാണ് പൊങ്കാല മഹോത്സവം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ചടങ്ങെന്ന നിലയിൽ ഗിന്നസ് ബുക്കിലും ഇടം നേടിയിട്ടുണ്ട്. ഓരോ വർഷവും പൊങ്കാലയിട്ട് ദേവിയുടെ അനുഗ്രഹം പ്രാപിക്കുവാനായി നിരവധി വിശ്വാസികളാണ് ഇവിടെ എത്തുന്നത്. കുംഭമാസത്തിലെ പൂരം നാളിലാണ് ആറ്റുകാൽ പൊങ്കാല നടത്തുന്നത്. ഈ വർഷത്തെ പൊങ്കാല സമർപ്പണം മാർച്ച് 7-നാണ് നടക്കുക. ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഇങ്ങനെയാണ്. ആറ്റുകാൽ പ്രദേശത്തെ പ്രധാന തറവാടായിരുന്ന മുല്ലവീട്ടിൽ തറവാടിലെ സാത്വികനായിരുന്ന കാരണവർ ഒരിക്കൽ കിള്ളിയാറ്റിൽ കുളിക്കുമ്പോൾ ആറിന് അക്കരെ ഒരു ബാലിക പ്രത്യക്ഷപ്പെട്ടു. ബാലിക തന്നെ അക്കരെ കടത്തിവിടാൻ കാരണവരോട് ആവശ്യപ്പെട്ടു. അക്കരെ കടത്തിയ കാരണവർ ബാലികയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബാലികയെ സ്വീകരിക്കാനുള്ള സജ്ജീകരണങ്ങൾക്കായി അകത്തേക്ക് പോയ കാരണവർ തിരികെ വരുമ്പോഴേക്കും ബാലിക അപ്രത്യക്ഷയായി. അന്ന് രാത്രിയിൽ കാരണവർക്ക് സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് തന്നെ അടുത്തുള്ള കാവിൽ 3 വര കാണുന്നിടത്ത് പ്രതിഷ്ഠ നടത്തി കുടിയിരുത്തുവാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് കാരണവർ രാവിലെ സ്വപ്നത്തിൽ ദർശനമുണ്ടായ സ്ഥലം കാണുകയും അവിടെ ക്ഷേത്രം പണിയുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ ശൂലം, അസ്ഥി, ഫലകം, കങ്കാളം എന്നിവ ധരിച്ച ചതുർബാഹുവായ ദേവിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തിരുന്നു. പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. പൊങ്കാലയിൽ പഞ്ചഭൂതങ്ങളുടെ സംഗമമാണ് നടക്കുന്നത്. അതായത് ഭൂമിയുടെ പ്രതീകമായ മൺകലവും അരിയും മറ്റുള്ളവയും ആകാശം, വായു, ജലം, അഗ്നി എന്നിവയോട് ചേരുന്നതാണ് പൊങ്കാലയുടെ പുണ്യം എന്നാണ് കരുതുന്നത്. പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ദേവി സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. പൊങ്കാലയ്ക്ക് മുൻപ് ഒരാഴ്ചയെങ്കിലും സസ്യാഹാരം മാത്രം കഴിച്ച് വ്രതം നോക്കണമെന്നും പൊങ്കാലയുടെ തലേ ദിവസം ഒരിക്കൽ മാത്രമേ ആഹാരം കഴിക്കാവൂ എന്നുമാണ് പറയുന്നത്. പൊങ്കാലയ്ക്ക് മുൻപ് ക്ഷേത്ര ദർശനം നടത്തി പൊങ്കാല ഇടുവാനുള്ള അനുവാദം ദേവിയോട് ചോദിക്കേണ്ടതുണ്ട്. പൊങ്കാല അടുപ്പ് സജ്ജമാക്കിയതിനു ശേഷം അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുക എന്ന ഒരു ചടങ്ങുമുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവയാണ് വയ്ക്കുന്നത്. പുതിയ മൺകലത്തിലാണ് പൊങ്കാല ഇടേണ്ടത്. കാരണം പ്രപഞ്ചത്തിന്റെ പ്രതീകമായ മൺകലം ശരീരമായി സങ്കല്പിച്ച് അതിൽ അരിയാകുന്ന മനസ്സ് തിളച്ച് അതിന്റെ അഹംബോധം നശിക്കുകയും ശർക്കരയാകുന്ന പരമാനന്ദത്തിൽ ചേർന്ന് ആത്മസാക്ഷാത്കാരത്തിന്റെ പായസമായി മാറുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് മുൻപിലുള്ള രാജാവിന്റെ പ്രതീകമായ പണ്ടാര അടുപ്പിൽ തീ കത്തിച്ചതിനു ശേഷം മാത്രമേ മറ്റുള്ള അടുപ്പുകളിലേക്ക് തീ പകരാൻ പാടുള്ളൂ. പൊങ്കാലയിൽ സാധാരണയായി വെള്ളച്ചോറ്, വെള്ളപ്പായസം, ശർക്കര പായസം എന്നിവയും തിരളി, മണ്ടപ്പുറ്റ് മുതലായവ നിവേദ്യം തയ്യാറായതിനു ശേഷം ഉണ്ടാക്കുവാനും സാധിക്കും. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നും നിയോഗിക്കുന്ന പൂജാരി തീർത്ഥം തളിക്കുന്നതോടെ പൊങ്കാല നിവേദ്യ ചടങ്ങുകൾ സമാപിക്കുകയും ചെയ്യും. അന്നപൂർണേശ്വരി ദേവിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല. അതിനാൽ മനസ്സ് ശുദ്ധമാക്കി ഭക്തിയോട് മാത്രമേ പൊങ്കാല സമർപ്പണം നടത്താൻ പാടുള്ളൂ. അനേകം പുണ്യങ്ങൾ നേടിത്തരുന്ന പവിത്രമായ കർമ്മമാണ് പൊങ്കാല.